ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുമ്പോൾ നിന്ന് കാലത്ത് എണീറ്റപ്പോൾ എന്താണെന്ന് അറിയില്ല, മസാല ടീ കുടിക്കാൻ ഭയങ്കര കൊതി. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന മസാല ടീ എങ്ങനെയാണെന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സ്റ്റൗ ഓൺ ചെയ്യാം. അതിലേക്ക് പാത്രം വെച്ചു. അപ്പം ഞാൻ 2 കപ്പ് ചായക്കാണ് ഉണ്ടാക്കണത് കേട്ടോ. 2 കപ്പ് മസാല ടീയാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്കതിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചു. 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കത് ചൂടായി വരുമ്പോഴേക്കും ഇതിന് വേണ്ട സാധനങ്ങൾ എന്തിട്ടേക്കാന്ന് വെച്ചാൽ 2 ഏലക്ക ഇട്ട് കൊടുക്കാം. 2 ഗ്രാമ്പു കണ്ടില്ലേ. പിന്നെ ഒരു ഏറ്റവും ചെറിയൊരു കുഞ്ഞ് കഷ്ണം പട്ട അതിട്ട് കൊടുക്കാം. പിന്നെ അതേ ഇഞ്ചി കുഞ്ഞൊരു കഷ്ണം മതി, അല്ലെങ്കിൽ അത് ഇത്തിരി എരിവ് പോലെ തോന്നിക്കുക. അപ്പോൾ ഒരു കുഞ്ഞൊരു കഷ്ണം ഉണ്ടാവും, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് വെട്ടി തിളക്കട്ടെ. കുറേ ആൾക്കാർ കുരുമുളക് ഇടുന്നവരുണ്ട് കേട്ടോ, മുഴുവൻ കുരുമുളക്. പരമാവധി നമ്മളൊന്നും ചതച്ചിടണ്ട, ഏലക്ക മാത്രം നമുക്ക് ചതച്ചിട്ടാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ അതെന്തായാലും ആയിക്കോളും. ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് വെട്ടി തിളച്ച് വരുമ്പോൾ നമുക്ക് തേയിലിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കടുപ്പത്തിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും തേയിലിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതിൽ അത്യാവശ്യം നല്ല കടുപ്പുള്ളതാണ്. ഞാൻ 1 ടീസ്പൂണ് തേയിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള മസാല ടീ ആണ് കേട്ടോ. ഇതിൽ പഞ്ചസാര ഇല്ല യൂസ് ചെയ്യണത്. പരമാവധി നമ്മുടെ ശരീരത്തിന് പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ബാക്കി സാധനങ്ങളൊക്കെ പഞ്ചസാരയിൽ ഞാൻ തിന്നും. ഈ ഒരു സാധനം ചായ മാത്രം പഞ്ചസാരയിലല്ല കുടിക്കാറ്. പുറത്തേക്ക് പോകുമ്പോൾ അങ്ങനെയില്ല. നമ്മുടെ വീട്ടിൽ ഞാൻ ചായ ഉണ്ടാക്കുമ്പോൾ പഞ്ചസാരയല്ല യൂസ് ചെയ്യാറ്. അപ്പം അതിൻ്റെ പഞ്ചസാരയ്ക്ക് പകരം ഞാൻ യൂസ് ചെയ്യുന്നതാണ് പനകൽക്കണ്ടം. കണ്ടില്ലേ, ഇത് പൊടിച്ചിട്ടില്ല മുഴുവനോടെ ഇതിൽ കിടന്ന് ലയിച്ചോളൂ, വേഗം ലയിച്ചോളൂ. അപ്പം നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ള പനകൽക്കണ്ടം ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് പാൽ ഒഴിച്ച് കൊടുക്കാം. പനകൽക്കണ്ടം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. നമുക്ക് കഫക്കെട്ടിനും കുട്ടികൾക്കൊക്കെ കൊടുക്കണത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ടാവും. നമ്മൾ ചെറുപ്പത്തിലൊക്കെ അവർക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കുന്നത് പനകൽക്കണ്ടത്തിലല്ല. ആ പനകൽക്കണ്ടം തന്നെയാണ് ഇട്ടത്. അതേ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള 1 കപ്പ് പാലും കൂടി നമുക്ക് ആഡ് ചെയ്യാം. ഈ കുട്ടികൾക്ക് നല്ല എന്താ പറയുക, എൻ്റെ പോലെ തന്നെയാണ്. ഞാനും നല്ല കഫക്കെട്ടിൻ്റെ ആളാണ്, എൻ്റെ മോനും നല്ല കഫക്കെട്ടിൻ്റെ ആളാണ്. അപ്പോൾ അവന് ഇതുപോലെ തന്നെ നല്ല കഫക്കെട്ട് വരുമ്പോൾ ഒരു ടിപ്സാണിത്. കുഞ്ഞൊരു കഷ്ണം ഇഞ്ചിയും ചെറുനാരങ്ങ നീരും തേനും കൂടി, ഇഞ്ചി നന്നായിട്ട് ചതച്ചിട്ട് അതിന് നീരെടുക്കാം കേട്ടോ. നീരും ചെറുനാരങ്ങ നീരും തേന അല്ലെങ്കിൽ പനകൽക്കണ്ടം, ഇത് രണ്ടും കഫം അഴിഞ്ഞു പോകാൻ നല്ലതാണ്. ഇത് 3ഉം കൂടി ചാലിച്ചിട്ട് അവന് കൊടുക്കാറുണ്ട്. നന്നായിട്ട് കഫം അലിഞ്ഞു പോകാറുണ്ട് കേട്ടോ. അവർക്ക് ഇങ്ങനെ നമ്മളെ പോലെ എന്താ പറയുക, കഫം വായിൽ വരുമ്പോൾ തുപ്പാനൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അപ്പിക്കൂടെയൊക്കെ ആകുമ്പോൾ അവർക്ക് പൊക്കോളും. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. കുട്ടികൾക്കും വലിയവർക്കും ചെയ്യാം. എനിക്ക് നല്ല കഫം കിട്ടുന്ന സമയത്ത് ഞാൻ ചെയ്യാറുണ്ട്. അപ്പം നല്ല യൂസ്ഫുൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തിളക്കണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് പൊന്തി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്ക് 2 കപ്പിലോട്ട് മാറ്റാം. കണ്ടില്ലേ, അപ്പോൾ അതേ ചായയൊക്കെ നന്നായിട്ട് അടിച്ചടിച്ച് പതപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മസാല ടീ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവരുടെയും കമൻറ്റുകൾ അയയ്ക്കുക എങ്ങനെയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചായ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ വയ്ക്കുക. താങ്ക്